പരിപാലനം? ഫസ്റ്റ് സർവീസ് കഴിഞ്ഞവരെങ്കിലും നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയിട്ട് വണ്ടിയുടെ സീറ്റ് കവർ ഇട്ടു. അത് ആക്ച്വലി പണി കിട്ടിയതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ചെറിയൊരു കാർ അപ്ഡേറ്റ് ആണ്. കുറച്ച്, അതായത് നമ്മൾ ഈ ഇതുണ്ടല്ലോ, എന്താണ് പറയുക, വിൻഡോ ടിൻറ്റിങ് അല്ല, വിൻഡോ ടിൻറ്റിങ് നമ്മൾ ടൊയോട്ട തന്നെ ചെയ്തത്. 3Mൻ്റെ വിൻഡോ ടിൻറ്റിങ് ചെയ്തത്. 3M പ്രൊട്ടക്റ്റഡ് എന്നൊക്കെ എഴുതിയിട്ട് കാണുന്നില്ലേ. അപ്പോൾ അത് ചെയ്തേലേ ചെറിയൊരു കുറച്ച് ബബിൾസൊക്കെ, എയർ ബബിൾസൊക്കെ കയറിയിരുന്നു. അപ്പോൾ അതൊന്ന് ശരിയാക്കാൻ വേണ്ടി അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ കുറച്ച് ദിവസം ഓടിച്ചിട്ട് അവിടെ ഒക്കെ ഉണ്ട്, അവിടെ കാണില്ലേ, അതുപോലെ ഇവിടെയുണ്ട് ചെറുത്. കുറച്ച് ദിവസം ഓടിച്ചിട്ട് ഒന്ന് ചൂടാകുന്ന സമയത്ത് കുറച്ച് പോകുന്നതാണ് പറഞ്ഞത്. ഇതല്ലായിരുന്നു, ഇതിനേക്കാളും കൂടുതൽ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ചൂടായ സമയത്ത് വണ്ടി ഒന്ന് ഓടിയ സമയത്ത് നല്ലോണം കുറഞ്ഞു. ഇപ്പം ഇനി കുറച്ചുണ്ട്. അപ്പോൾ ഇവിടെയുണ്ട് കുറച്ച്, ഇവിടെയുണ്ട്, പിന്നെ ഇവിടെ കുറച്ചുണ്ട്, ഇവിടെ ചെറുതായിട്ടൊരിതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. കാറ് തുടക്കിയായിരിക്കും അല്ലേ? എത്ര ദിവസം ഉണ്ടാവും ഈ പരിപാലനം? ഫസ്റ്റ് സർവീസ് കഴിഞ്ഞവരെങ്കിലും കുട്ടപ്പനായിട്ടിരിക്കട്ടെ എന്നല്ലേ? തുടക്കൽ കഴിഞ്ഞില്ല ആക്ച്വലി. അല്ല, ഓൾറെഡി നമ്മുടെ പാർക്കിങ്ങിൽ ഇടുമ്പോ തന്നെ നമ്മളെ വാച്ച്മാൻമാര് ഫുള്ള് കഴുകും. അത് കൂടാതെ അത് കൂടാതെ ഇടയ്ക്ക് നമ്മളിങ്ങനെ പൊടിയൊക്കെ കാണുമ്പോഴത്തേക്ക് ആദ്യത്തെ ഒരു സ്നേഹം, ചെറിയ ചെറിയ പൊടി വീഴുന്നത് ഇങ്ങനെ തുടച്ച് മാറ്റുവാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയിട്ട് വണ്ടിയുടെ സീറ്റ് കവർ ഇട്ടു. ആക്ച്വലി ഉണ്ടായത് ഒരു ഫാബ്രിക് കവറാണ് ഉണ്ടായത്. അതിന് ഫാബ്രിക് കവർ വൈറ്റും അതിൻ്റെ ഒരു ഗ്രേ കളറും ഒരു ബ്ലാക്കും മിക്സുള്ളൊരു സീറ്റ് കവറാണ് ഉണ്ടായത്. നമ്മൾ മാറ്റിയിട്ട് കിസേഴ്സിൽ പോയിട്ടാണ് ചെയ്തത്. അവിടുന്ന് പിന്നെ സീറ്റ് കവർ ഇട്ടു. ആക്ച്വലി നമ്മൾ ഇപ്പോൾ ഇട്ടതെന്ന് വെച്ചാൽ ഒരു ബ്ലാക്കാണ്, ഫുൾ ബ്ലാക്ക് സീറ്റ് കവറാണ് ഇട്ടിട്ടുള്ളത്. ഒന്നില്ലേ, ഫുൾ ബ്ലാക്ക് ഇട്ടു. പിന്നെ ആദ്യം നമ്മൾ എവിടെയായിരുന്നു, കിസേഴ്സിൽ തന്നെ പിന്നെ ഒരു ലെതർ വർക്കിൻ്റെ ചെയ്യുന്ന സ്ഥലത്ത് പോയി നോക്കി. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ സീറ്റ് മുഴുവൻ ഊരിയിട്ട് അതിൻ്റെ ഫാബ്രിക് കവർ മാറ്റിയിട്ട് ലെതർ മാത്രം ഇട്ട് തരും. ഫുള്ള് എങ്ങനെയാണോ ഫാക്ടറിയിൽ നിന്ന് ഒരു ലെതർ സീറ്റ് വരുന്നത് ആ തരത്തിലാക്കി തരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് ഭയങ്കര പൈസയാണ് പറഞ്ഞത്. ഏകദേശം എത്ര, 1400 1600 അങ്ങനെ എന്തോ ഒരു റേറ്റ് പറഞ്ഞിരുന്നു. പ്ലസ് മറ്റേ ലെതർ റാപ്പ് ചെയ്യാനും മറ്റേ സ്റ്റിയറിംഗ് ലെതർ റാപ്പ് ചെയ്യാനും അങ്ങനെയൊക്കെ ആയിട്ട് ഏകദേശം 1600 1700 തരാൻ പറഞ്ഞു. അതുകൂടാതെ പൈസയുടെ കാര്യം മാത്രമല്ല, 2 ദിവസം വണ്ടി അവിടെ വെക്കണം. ശരിയാണ്, ആ ഒരു ബുദ്ധിമുട്ടും കൂടി ഉണ്ടായിരുന്നു. അതെ അതെ. അതുകൊണ്ട് നമ്മൾ അപ്പുറത്തുള്ള ഒരു പാകിസ്ഥാനികളുടെ ഒരു ഇതുണ്ട്, ഐ മീൻ ഒരു കുറേ റോഫ് എന്താണ് അപ്ഹോൾസ്റ്ററീസ് മാത്രമേ ഉള്ളത്. അത് കിസേഴ്സിലാണ്. ലൊക്കേഷൻ വേണമെന്ന് വെച്ചാൽ നമ്മൾ ലൈക്ക് ബട്ടൻ്റെ താഴെ കൊടുക്കാൻ നോക്കിയാൽ മതി. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കിട്ടും. അതായത് റെഡിമെയ്ഡാണ്, റെഡിമെയ്ഡ് സാധനം അവർ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഏകദേശം 400 ദിറത്തിനാണ് ചെയ്തത് ഇപ്പോൾ സീറ്റ് കവർ. അതിനേക്കാൾ കുറഞ്ഞിട്ട് ഷാർജയിലും അജ്മാനിലൊക്കെ കിട്ടും തോന്നുന്നു. പക്ഷെ നമ്മൾ തപ്പി പോകാനുള്ള ടൈം കിട്ടിയില്ല. ആക്ച്വലി അറിയുന്നൊരു സ്ഥലത്ത് പോയി ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ചെയ്ത് കഴിഞ്ഞ് ആക്ച്വലി പറയാനുള്ള കാരണം ഇനിയാണ് കഥ. ആക്ച്വലി കഥ എന്ന് വെച്ചാൽ അത് ആക്ച്വലി പണി കിട്ടിയതാണ്. സംഭവം ഒക്കെയാണ്, സീറ്റൊക്കെ ഓക്കെയാണ്, കറക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിന് നമുക്കൊരു ചെറിയൊരു പണി കിട്ടി. ആക്ച്വലി സീറ്റ് കവറൊക്കെ ഇട്ട് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി പോകുന്ന വഴിക്ക് നോക്കുമ്പോഴത്തേക്ക് പുറകില് കിടക്കിടക്കിടക്കിട ശബ്ദം, ഒരു സൗണ്ട്. വണ്ടി പിന്നെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ എന്തോ ഒരു സാധനം ഇങ്ങനെ ഉരുളുന്ന പോലത്തെ സൗണ്ട് കേൾക്കുന്നത്. ഞാൻ വിചാരിച്ചു എന്താണ് ഏതാണെന്ന്, ഇങ്ങനെ മെറ്റലില് പിന്നെ എന്തോ ഉരുളുന്ന പോലത്തെ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ തപ്പി നോക്കി, ഒന്നും കിട്ടുന്നില്ല, എന്താ സംഭവം എന്ന്. പിന്നെയാണ് ആലോചിച്ചത് ഇവരെന്തെങ്കിലും ചെയ്ത് സംഭവമായിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനങ്ങ് പോകുന്ന സമയത്തും സ്ട്രെയിറ്റ് പോകുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ മെല്ലെ, ഐ മീൻ ഒന്ന് റോഡിൽ നിന്ന് വളയ്ക്കുന്ന സമയത്തോ, ഒന്ന് പെട്ടെന്ന് വളയ്ക്കുന്ന സമയത്തോ, അല്ലെങ്കിൽ പെട്ടെന്ന് ലൈൻ ചേഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെ എന്തോ ഒരു സാധനം ഉരുളുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന്, മെറ്റലിൻ്റെ മുകളിൽ ഇങ്ങനെ ഉരുളുന്ന സൗണ്ട്. രാത്രി ഞാൻ ഓഫീസിൽ നിന്ന് പാർക്കിങ്ങിൽ വെച്ചിട്ട് ഞാൻ അതിൻ്റെ ബാക്കിലത്തെ സീറ്റിൻ്റെ അടിഭാഗമല്ലേ, ഈ ഇരിക്കുന്ന ഭാഗം എടുത്ത് മാറ്റാൻ പറ്റും. ഇത് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ കൊളുത്തുകളാണ്, ഐ മീൻ ഒരു ഇതാണ്. അപ്പോൾ അത് ഊരി മാറ്റാൻ പറ്റും. ഊരി മാറ്റിയിട്ട് ഞാൻ നോക്കി അതിൻ്റെ അടിയിൽ എന്താ ഉള്ളതെന്ന്. അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ അടിയിൽ വേറെ കാര്യം പറഞ്ഞാൽ ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ട് ഇതിൻ്റെ ഹൈബ്രിഡ് ബാറ്ററി ഇതിൻ്റെ അടിയിലാണുള്ളത്. അപ്പോൾ ആ ബാറ്ററീൻ്റെ അവിടെ നിന്നാണ് സൗണ്ട് വരുന്നത് അല്ലേ. അപ്പോൾ സൗണ്ട് വരുന്നത് പിന്നെ ആ ബാറ്ററിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് വേറെ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ട്. അഥവാ എന്തെങ്കിലും പറ്റി അതിനുള്ള എന്തെങ്കിലും നട്ടോറ്റം വീണിട്ടോ എന്തെങ്കിലും പിന്നെ എന്താണ് ബാറ്ററിക്ക് എന്തെങ്കിലും പറ്റുമോ, എന്തെങ്കിലും ഡാമേജ് പറ്റുമോ വെച്ചാൽ അതും വലിയൊരു റിസ്ക് ആണല്ലോ. അപ്പോൾ ഞാനത് ഊരി നോക്കി, ഒന്നും കാണാനില്ല.
പിന്നെ ഇവിടെ എത്തി രാത്രി എത്ര മണിക്ക് 9 മണി 10 മണിയാകുമ്പോൾ അല്ലേ 10 മണിയാകുമ്പോഴാണ് നമ്മൾ ലൈറ്റൊക്കെ എടുത്ത് മറ്റേ മൊബൈലിലെ ടോർച്ച് ലൈറ്റൊക്കെ വെച്ചിട്ട് ഉള്ളിലൂടെ ഒക്കെ നോക്കി ഇതിൻ്റെ ഇടയിൽ കൂടെ ഇതെടുത്ത് മാറ്റിയിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ കഴുത്തിട്ട് നോക്കിയ സമയത്ത് മനസ്സിലായി അതിൻ്റെ ഉള്ളൊരു നെട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് അല്ലേ, സ്ക്രൂവിൻ്റെ സ്ക്രൂ കിടക്കുന്നുണ്ട്. നട്ടല്ല, സ്ക്രൂ ആയിരുന്നു കിടക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് പിന്നെ അത് എടുക്കണമെങ്കിൽ ഗ്യാപ്പ് എന്ന് വെച്ചാൽ ഒരു വിരൽ പോലും കയറാത്ത ഇത്ര പോലെ ഗ്യാപ്പ് കൂടില്ല, ഇങ്ങനെ വിരൽ പോവില്ല, അത്രയും കൂടെ ഗ്യാപ്പില്ല അതിൻ്റെ ഇടയിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുള്ള ഇതിലായിരുന്നു. അപ്പം നമ്മൾ രണ്ടുപേരും ബുദ്ധി പിന്നെ എന്താണ് ഭീകരമായ ബുദ്ധിയുണ്ട്. ആക്ച്വലി ഇത് വളരെ രീതിയിൽ ഉപകാരപ്പെടും. അതെ, ഇത് ആക്ച്വലി പിന്നെ എന്താണ് ഫ്രിഡ്ജ് മാഗ്നറ്റ് പോലത്തെ സാധനമാണ്. അപ്പോൾ ഇതൊരു മാഗ്നറ്റാണ്. ആ മാഗ്നറ്റ് വെച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തത്. ഈ ബുദ്ധി പ്രസാദേട്ടനെ മാത്രമല്ല അമൃതയുടെയും ഇതുണ്ട്. ആക്ച്വലി നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഈ സാധനം എടുത്തിട്ട് ഈ സെല്ലോ ടാപ്പ് ഉണ്ടല്ലോ, ഇൻസുലേഷൻ ടാപ്പ് എടുത്തിട്ട് പാക്കിംഗ് ടാപ്പ് എടുത്തിട്ട് അതിന് റാപ്പ് ചെയ്ത് ഇങ്ങനെ നീട്ടിയൊരു ഇതാക്കി, എന്നിട്ട് ഇങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ തള്ളിയിട്ടിട്ട് അതിൽ ഇതിൽ പിടിച്ച് കഴിഞ്ഞ് പിന്നെ എല്ലാം ഡ്രാഗ് ചെയ്ത് പുറത്തേക്ക് എടുത്തു. കുറേ കളിച്ച് ആക്ച്വലി ഡ്രാഗ് ചെയ്തെടുക്കാൻ പറ്റും, കാരണം ഇത് അത്ര സ്ട്രോങ് മാഗ്നറ്റ് അല്ല. അതുപോലെ അതിൻ്റെ ചുറ്റുള്ളത് അത് മുഴുവൻ പിന്നെ മെറ്റലാണ്, ഇതിൻ്റെ ബോഡി വരെ മെറ്റലാണല്ലോ. അപ്പോൾ ഇത് നേരെ ഇപ്പോൾ ഇതിന് പിടിക്കും, അതിന് ആ നട്ടിന് പിടിക്കുന്നവരെ സ്ക്രൂവിന് പിടിക്കുന്നതിന് പകരം. അപ്പോൾ അതിങ്ങനെ കുറേ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ കൂടെ എടുത്തല്ല, 1 മണിക്കൂർ കളിച്ചിട്ട് എടുത്ത്. ഒന്നും പറയണ്ട, അതൊക്കെ നീണ്ട കഥയാണ്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല ആക്ച്വലി, കാരണം ഇരുട്ടായതുകൊണ്ടേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വീഡിയോ എടുക്കുന്നത് ഇരുട്ടുമായിരുന്നു, കൂടാതെ നമ്മൾ അത്രയും ടെൻസ്ഡ് ആയിരുന്നു. അതെ, എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു ടെൻഷനെ. പിന്നെ എന്നിട്ട് നമ്മൾ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും സീറ്റ് കവറോ അതൊക്കെ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ആക്ച്വലി അത് സീറ്റ് കവർ ഇടാൻ കൊടുത്തിട്ട് നമ്മൾ ഉള്ളിൽ പോയി ഇരിക്കുകയായിരുന്നു. ജസ്റ്റ് വന്ന് ഇടയ്ക്ക് ഒന്ന് നോക്കുന്നല്ലാതെ എന്താണ് സംഭവിക്കുന്നത് നോക്കിയിരുന്നില്ല. അപ്പോൾ അവരെ കയ്യിൽ നിന്ന് വന്ന അബദ്ധമാണ്. നമ്മുടെ ഒരു സ്ക്രൂ ആക്ച്വലി സീറ്റിൻ്റെ സ്ക്രൂ ആണ്, അവരതിൻ്റെ ഉള്ളിൽ പോയതുകൊണ്ട് അവരെ കയ്യിൽ നിന്ന് ഒരു സ്ക്രൂ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇട്ടിരുന്നു. കാരണം ഇത് മനസ്സിലാവാനുള്ള കാരണം എന്ന് വെച്ചാൽ ഉള്ള സ്ക്രൂവും അവരിട്ട സ്ക്രൂവും തമ്മിൽ അതിൻ്റെ ഷേപ്പിന് വ്യത്യാസമുണ്ട്. അങ്ങനെ മനസ്സിലായി അവർ അത് ഉള്ളിൽ നിന്ന് കൊണ്ടുവന്ന് ഇട്ടതാണ്. അവർ ഉള്ളോട്ട് പോയതുകൊണ്ട് ആരോടും പറയാതെ മിണ്ടാതെ ചെയ്ത കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയി ചെയ്യുന്ന സമയത്ത് ഒരു റിസ്ക് ആണ് ആക്ച്വലി. അതും പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റായി ശ്രദ്ധിക്കുക, അല്ല ഇതാണോന്നോ അതല്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നല്ല സ്ഥലത്ത് പോയിട്ട് ഇതിൻ്റെ ഡയറക്റ്റ് ഡീലർ അടുത്ത് തന്നെ പോയിട്ട് അവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്നു. പക്ഷേ അതിന് റേറ്റ് കൂടുതലാണ്. നമുക്ക് ഡെലിവറി ചെയ്യുന്ന സമയത്ത് ടൊയോട്ടയിൽ സീറ്റ് കവർ അവൈലബിൾ അല്ല എന്ന് പറഞ്ഞു. നമ്മൾ ചെയ്യാൻ നോക്കിയതാ, അപ്പോൾ അവർ പറഞ്ഞു അവൈലബിൾ അല്ല, ആഫ്റ്റർ സെയിൽസിലാണ് അവർക്കുള്ളതെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ രണ്ടാമത് അങ്ങോട്ട് പോയില്ല, അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പം എങ്ങനെയാലും അങ്ങനെ ഒരു സീറ്റ് കവർ ഇട്ടിട്ട് അങ്ങനെ ഒരു പണി കിട്ടി. എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഓടി അല്ലേ. പോവാം. യെസ്, ഇനി നമ്മൾ ടൊയോട്ട ഷോറൂമിലേക്ക് അല്ലേ. അതെ, നമ്മളങ്ങനെ വണ്ടി എടുത്തിട്ട് ഇത് 2ാമത്തെ ആഴ്ചയായല്ലേ പ്രസാദേട്ടാ? എക്സാക്ട് 2 വീക്സ് അല്ലേ? എക്സാക്ട് 2 വീക്സ്. ഇതേ സമയം ഇപ്പോൾ 2 ആഴ്ച കറക്റ്റ് എടുത്ത ടൈമിൽ നമ്മൾ വീണ്ടും ടൊയോട്ടയിലെത്തൂല്ലേ. ഈ 2 ആഴ്ച കൊണ്ട് ഏകദേശം ഞാൻ 2341, ഇപ്പോൾ എക്സാക്ട് പറഞ്ഞാൽ 2341 കിലോമീറ്റർ ഓടിച്ചു 2 ആഴ്ച കൊണ്ട്. കാരണം എനിക്ക് നല്ല ഓട്ടം ഉണ്ട്, ഞാൻ ജബലലിയാണ്. അപ്പോൾ ഏകദേശം 200 കിലോമീറ്റേഴ്സ് വൺ വേ അല്ല ഒരു ദിവസം ഓടിക്കണം. ഞാൻ എംബ്രേസ് റോഡ് വഴിയാണ് പോകുന്നത്. അപ്പോൾ അത്രയും കിലോമീറ്റർ ഓടിച്ചു, കുഴപ്പമൊന്നുമില്ല. ഇതുവരെ ഓടിച്ചാൽ നല്ല കംഫർട്ടാണ്. പിന്നെ എങ്ങനെയുണ്ട് ഇരിക്കാനും? അതെ, നല്ല കംഫർട്ടാണ്. നമ്മൾ റോഡിൽ കൂടി പോകുന്ന ആ ഒരു ഭയങ്കര സ്മൂത്ത്നെസ് ഫീൽ ചെയ്യും. അതെ, പിന്നെ മൈലേജും അത്യാവശ്യം നല്ലോണം കിട്ടുന്നുണ്ട്. ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ റിവ്യൂ ചെയ്യുന്നുണ്ട്. ആ റിവ്യൂവിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാം. ഞാൻ ഇത് ജസ്റ്റ് ഒരു അപ്ഡേറ്റ് പോലെ പറഞ്ഞു മാത്രം. നമ്മൾ റിവ്യൂ ചെയ്യാൻ നമുക്കൊരു നല്ലൊരു ലൊക്കേഷൻ കിട്ടുന്നില്ല അല്ലേ? നമ്മൾ ലൊക്കേഷൻ ഹണ്ടിലാണ് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. കാർ റിവ്യൂവിന് ലൊക്കേഷൻ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ, ദുബായ് ഏരിയയിൽ സജഷൻ ഉണ്ടെങ്കിൽ ആൾക്കാർ പറയേണ്ടതാണ്. അതെ, കമന്റ് ചെയ്യാം. മൈലേജ് എന്ന് വെച്ചാൽ ഏകദേശം എനിക്കിപ്പോൾ കാണിക്കുന്നത് 23.2 ആണ്. മാനുവലി ചെക്ക് ചെയ്ത സമയത്ത് എനിക്ക് ഏകദേശം 22-22.5 ആ ഒരു റേഞ്ചിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ മൂന്ന് പ്രാവശ്യം ഫുൾ ടാങ്ക് അടിച്ചു. മൂന്ന് പ്രാവശ്യം ഫുൾ ടാങ്ക് അടിച്ചു. ഫുൾ ടാങ്ക് അടിച്ചിൽ 3ാമത്തെ ഫുൾ ടാങ്കിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് ഉണ്ട്. കുഴപ്പമില്ലാത്ത 27 പറയുന്നുണ്ട്. 22.5
22-22 കിട്ടുന്നുണ്ട്, അത്രേ പ്രതീക്ഷിക്കണ്ടു. ഇപ്പോൾ സാധാരണ നോർമൽ ടൊയോട്ട കൊറോളയിൽ ഏകദേശം 18 അവർ പറയുന്നത്, 13 അടുത്താണ് കിട്ടുന്നത്. സെയിം തന്നെ ഒരു 5 കിലോമീറ്റർ പെർ ലിറ്റർ കുറയും, അത്ര തന്നെ. അതന്നെ സെയിം ഇതിനും കിട്ടുന്നത്. ഏകദേശം 22 കിട്ടും. 27 പറയുന്നത് 22 കിട്ടും, മറ്റേതിന് 18 പറയുന്നത് 13 കിട്ടും. പിന്നെ കാറിനെ പറ്റി ഔദ്യോഗികമായി പറയാൻ എനിക്കൊന്നും അറിഞ്ഞൂടാ, അതാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. കാറിലിരുന്ന് പോകാൻ എങ്ങനെയുണ്ട്, ബാക്കിലിരുന്ന് പോകാൻ എങ്ങനെയുണ്ട്, ഫ്രണ്ടിലിരിക്കുന്നത് ബാക്കിലിരിക്കാൻ എങ്ങനെയുണ്ട്? ബാക്കിലിരിക്കാനും സുഖമാണ്. അല്ല, ഓവറോൾ നമുക്ക് ഇരിക്കാൻ നല്ലൊരു കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല നോർമൽ ഒരു വണ്ടിയാണ്, നല്ല സുഖമായിട്ട് പോകാൻ പറ്റുന്ന വണ്ടിയാണ് ഇവിടുത്തെ. നമുക്ക് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി. അതെ, മൈലേജും കൂടി ഉണ്ടായതുകൊണ്ട്, ഫ്യൂൽ എക്കോണമി ഉണ്ടായതുകൊണ്ട് നമുക്കൊരു പ്രശ്നം തോന്നില്ല. പെട്ടെന്ന് കുറേ പൈസ പോകുന്ന പോലെ ഒരു ഫുൾ ടാങ്ക് പഠിക്കാൻ വേണ്ടി, ആക്ച്വലി ഇതിൻ്റെ ഫുൾ ടാങ്ക് 42 ലിറ്ററാണ് ഫുൾ ടാങ്ക് കപ്പാസിറ്റി. പക്ഷേ ഞാനൊരു ഫുൾ ടാങ്കിൽ അടിച്ചത് 35 മാക്സിമം അടിച്ചത്. അതിന് മുകളിൽ അടിക്കേണ്ടി വരുന്നില്ല, കാരണം എനിക്ക് തോന്നുന്നത് റിസർവ് ആയി കിടക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. 35 ലിറ്ററാണ് ഞാൻ 3 പ്രാവശ്യം അടിച്ചത്. 35-33 ആ റേഞ്ചിലാണ് അടിച്ചത്, ഫുൾ ടാങ്ക് അടിച്ചത്, ഫുൾ ടാങ്ക് ലിറ്റർ. അപ്പോൾ അതത്ര ഒരു ഇതായിട്ട് വരുന്നില്ല. ഇപ്പോൾ ഈ മാസം കുറച്ച് പെട്രോൾ പൈസ കുറയും കൂടെ ചെയ്തുകൊണ്ട് അല്ലേ, ഒരു ചെറിയൊരു സമാധാനമുണ്ട്. അടുത്ത മാസം ഒന്നുകൂടെ കുറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ സന്തോഷമായിരിക്കും. ഹൈബ്രിഡ് എടുത്തത് ഇവിടെ നമ്മളങ്ങനെ ടൊയോട്ടേൻ്റെ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. പാർക്കിങ്ങിൽ അവർ പറഞ്ഞു നമ്മൾ ഡെലിവറി എടുത്ത സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി. ഡെലിവറി ഇതിൻ്റെ താഴെയാണ്, ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ താഴെയാണ് ഡെലിവറീൻ്റെ സ്ഥലമുള്ളത്. അപ്പോൾ അങ്ങോട്ട് വരാനാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ അവിടുന്ന് ചെയ്യാം എന്നാണ് പറഞ്ഞല്ലേ. പോയി നോക്കാം അല്ലേ, പിന്നെ നടക്കുമോ? നടത്തിക്കണം. ബാക്കി കാര്യം നമ്മൾ ആക്ച്വലി ഇവിടുന്ന് ചെയ്യുന്നതിന് വാറണ്ടി അടക്കമുണ്ട്, വാറണ്ടി ഉണ്ട്. അപ്പോൾ ഇതിന് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ ചെയ്തു തരണം എന്നാണ്. ഇതാണ് ഇവരുടെ ഡെലിവറീൻ്റെ താഴെ. വണ്ടി ഇവിടെ എത്തി അവർ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇപ്പം ശരിയാക്കുന്ന പറഞ്ഞ് കുറേ ആക്കാൻ നോക്കി അവർ. ഈ പറഞ്ഞ് ഇതെന്തോ ചെയ്യണമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ട്. ഫിറോസ് ഭായി ഇവിടെ എല്ലാം ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ട്. സെയിൽസിലാണ്ട് തിരക്കാണല്ലോ. അപ്പോൾ നമ്മൾ തന്നെ വണ്ടിൻ്റെ അടുത്ത് പുറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കട്ടെ അവിടെ പോയി എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഇവിടെ ഡെലിവറിക്ക് വെച്ചതും അങ്ങനെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വെച്ച വണ്ടികളാണ്. ഇതാണ് അവരുടെ ഡെലിവറി ഏരിയ. ഇവിടെ പ്രസാദേട്ടൻ എന്താ അവരെ കൊണ്ട് പറഞ്ഞ് ഓരോന്ന് ചെയ്യിക്കുന്നുണ്ട്, കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ ചെറിയ ചെറിയ ബബിൾസ് വരെ ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു കൊടുത്താലാണ് കറക്റ്റായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. മെഷീൻ വെച്ച് എന്തെല്ലാം പിടിക്കുന്നുണ്ട് അവർ. ആ വണ്ടി ഇതാ ഇവിടെ ഒട്ടിച്ചത് മുഴുവൻ പറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പറിച്ച് താഴോട്ട് വീഴുന്നുണ്ട്. ഇതായി മൊത്തം പറിച്ച് പുതിയതിട്ട് തരുന്നാണ് പറയുന്നത്. അങ്ങനെ എങ്ങനെയല്ലോ കൂടിയിട്ട് കുറെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. കുറെ ബബിള് പോയി, കുറെ എണ്ണം അവര് 3 ഗ്ലാസിന്റെ മാറ്റി ഒട്ടിച്ചു ഇപ്പൊ അല്ലേ. ബാക്കിയുള്ള കുറെ ബബിള് കളഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത ആഴ്ച വീണ്ടും വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. പുറത്തോട്ട് പോയിട്ട് ആഴ്ചക്കാഴ്ചക്ക് ഇവിടെ വരേണ്ട അവസ്ഥയാണോ എന്ന് അറിയില്ല. എന്തായാലും ഇതുകൊണ്ട് ശരിയാവുന്ന വിചാരിക്കാം, അല്ലെങ്കിൽ അടുത്ത ആഴ്ച കൊണ്ട് ശരിയാവുന്ന വിചാരിക്കാം അല്ലേ. നമ്മളങ്ങനെ ടൊയോട്ടയിൽ ഇറങ്ങിയിട്ട് വെറുതെ ഇങ്ങനെ എക്സ്പോ റോഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മളെ ഡോം അവിടെ കാണാം. ഇവരിലും കൂടെ കാണാൻ പറ്റില്ല, ഡോം അവിടെ ഉണ്ട്. ഇതാ കണ്ട ഡോമും എക്സിബിഷൻ സെന്ററിന്റെ മുകളിലത്തതും ഒക്കെ കാണുന്നുണ്ട്. ബാക്കി കുറെയൊക്കെ പൊളിച്ചു തോന്നുന്നു കേട്ടോ. എക്സ്പോ കാണാൻ വേണ്ടിട്ട് എക്സ്പോ കാണുന്നുണ്ട്. കരഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എക്സ്പോ ദൂരത്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മൾ അങ്ങനെ ബർദുബായിലെ റോള സ്ട്രീറ്റില് ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. നമ്മൾ എവിടെയാണ് പോണത്? ഇന്ത്യൻ കോഫി ഹൗസ്. യെസ്, നാട്ടിലെ ഇന്ത്യൻ കോഫി ഹൗസ് മറ്റേ തലയിൽ തൊപ്പി വെച്ച ചേട്ടന്മാർ നിൽക്കൂലേ, അതുപോലെ തന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ തൊപ്പി ചെറുതാണല്ലേ. നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ കോഫി ഹൗസ് അല്ലാട്ടെ, ഇത് വേറെ, ഇത് പ്രൈവറ്റ് ഇതാണ്. നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ കോഫി ഹൗസ് ആയിട്ട് ഇത് ബന്ധമൊന്നുമില്ല. അപ്പൊ അവിടെ അതാ കണ്ട, അവിടെയാണ് ഇത്. അപ്പൊ അവർക്ക് പാർക്കിംഗ് ഇവിടെ ഒരു പിന്നെ കാർ പാർക്കിംഗ് ഇതുണ്ട്. അവിടെ നമ്മൾ പാർക്ക് ചെയ്യാം. 1.5 മണിക്കൂർ ഫ്രീ പാർക്കിംഗ് കിട്ടും. അവിടുത്തെ ബില്ല് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ 1.5 മണിക്കൂറോളം നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്ത്യൻ കോഫി ഹൗസ് കേട്ടോ. നല്ല റെസ്റ്റോറൻ്റ് ആണ്, നല്ല ആംബിയൻസ് ആണ്. നമ്മളൊരു 3-4 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. വീഡിയോ അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല അല്ലേ. കഴിച്ചിട്ട് ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ. ആക്ച്വലി ഇവിടുന്ന് ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ പോയി, ഇതാണ് ഇന്ത്യൻ കോഫി ഹൗസ്. നല്ല ആംബിയൻസ് ആണ് ആക്ച്വലി, കാണാൻ നല്ല രസമാണ്.
എന്താണ് ഓർഡർ ചെയ്യുന്നത്? ഉച്ച സമയമല്ലേ, മീൽസ് ഓർഡർ ചെയ്താലോ? ഓക്കെ. അപ്പോൾ പിന്നെ ഞാൻ നോക്കുന്നില്ല. ഒരു വെജ് മീലും പിന്നെന്താണ് റോട്ടി വെജ് ഗോപി മഞ്ചൂരി ഓർഡർ ചെയ്ത് കുറച്ച് സമയം ഒരു 5 മിനിറ്റ് എടുക്കും തോന്നുന്നു. അപ്പം ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഒരു കാർഡുണ്ട് കേട്ടോ, ഇവരെ സ്വാഗത് പ്രിവിലേജ് ക്ലബ് കാർഡ് എന്ന് പറഞ്ഞിട്ട്. അത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. ആക്ച്വലി 5% ഡിസ്കൗണ്ട് നിങ്ങളുടെ ടോട്ടൽ ബില്ലിൽ കിട്ടുന്നതാണ് പറഞ്ഞത്. പിന്നെ കൂടാതെ നിങ്ങൾ സൊമാറ്റോ പ്രോ ഉണ്ടെങ്കിൽ സൊമാറ്റോ പ്രോയിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. അത് കിട്ടുന്നൊരു റെസ്റ്റോറൻ്റ് ആണ്. ടോട്ടൽ ബില്ലിൻ്റെ ഒരു പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് സൊമാറ്റോ പ്രോയിലും കിട്ടും. ഇതിലൊരു 5% ഡിസ്കൗണ്ട് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. എന്തൊക്കെയാണ് ഉള്ളത്? പരിപ്പ്, സാമ്പാർ, രസം, പായസം, അച്ചാറ്, ചമ്മന്തി, ഇത് പച്ചടി, എന്തോ കൂട്ടുകറി, ഇത് തോരൻ, അന്ന് വന്നപ്പോഴും ഇതേ സെയിം തോരൻ. എൻ്റെ ഐറ്റം എത്തിയിട്ടുണ്ട്. ഗോപി മഞ്ചൂരിയനും റൊട്ടി കേട്ടാ. എല്ലാം വളരെ പെട്ടെന്നായിരുന്നല്ലോ അല്ലേ? അയ്യോ, ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട്, ക്ഷീണം പിടിച്ച് ഉറക്കം വന്ന് വയ്യ. നേരെ വീട്ടിൽ പോകണം, സുഖമായിട്ട് കിടന്നുറങ്ങണം. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ചെറിയൊരു ദിവസം. ഇന്നത്തെ ദിവസം അങ്ങനെ ടൊയോട്ടയിൽ പോയി ഞങ്ങളുടെ സമയം പോയി. ടൊയോട്ടയിൽ പോയി അവിടുന്ന് ജബലയിലേക്ക് പോയി, പിന്നെ ഫുഡും കഴിച്ച് അല്ലേ. മൈൻഡപ്പ് നേരത്തെ വൈൻഡപ്പ് ചെയ്ത് കിടന്നുറങ്ങണം പോയിട്ട്. ഇനി വീട്ടിൽ പോയിട്ട് സുഖമായിട്ട് ഉറങ്ങണം. അപ്പൊ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പറഞ്ഞ വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്, അതുപോലെ വേറെയുള്ള വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെ എന്തൊക്കെ ചെയ്യണ്ടേ? ഇത് എന്താണ്, എക്സ്പീരിയൻസ് ഇല്ലല്ലേ പറഞ്ഞിട്ട്? എക്സ്പീരിയൻസ് ഇല്ല, പറഞ്ഞിട്ട് എക്സ്പീരിയൻസ് ഇല്ല. പറയുന്ന ആൾ എന്നോട് പറഞ്ഞു, എന്നോട് പറയാൻ വേണ്ടിട്ട്. എല്ലാ പ്രാവശ്യവും പിന്നെ പറയുന്നത് ഞാനാണ്, അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ എന്നോട് പറയാൻ പറഞ്ഞു. അപ്പൊ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. യെസ്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ ബൈ.